ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് നമുക്കൊരു ചൈനീസ് ടൈപ്പ് ഫുഡ് ആയാലോ. ഒരു ചിക്കൻ വെജിറ്റബിൾ സ്പെഗറ്റിയാണ് ഉണ്ടാക്കുന്നത്. മുട്ടയും ചേർക്കുന്നുണ്ട്, അത് ഓപ്ഷണലാണ്, വേണ്ടുന്നവർക്ക് മാത്രം ചേർക്കാം. അപ്പോൾ ഇനി അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനായി ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് വെജിറ്റബിൾസാണ്. അതായത് ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ക്യാരറ്റ്, ഒരു ക്യാബേജ്, ചെറിയൊരു ക്യാബേജ്, ഒരു സവാളയുടെ ഹാഫ്, പിന്നെ എടുത്തിട്ടുള്ളത് 2 മുട്ടയാണ്, അത് ഓപ്ഷണലാണ്. പിന്നെ സോയാ സോസും ഗ്രീൻ ചില്ലി സോസും ടൊമാറ്റോ കെച്ചപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിനെയൊക്കെ നീളത്തിൽ മുറിച്ചെടുക്കണം. എല്ലാം ഒരേ സൈസിൽ നീളത്തിൽ മുറിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് മുറിക്കാം. ഇനി ഒരു ക്യാരറ്റ് എടുത്തിട്ട് മുറിക്കുന്നുണ്ട്. ഇതുപോലെ എല്ലാ വെജിറ്റബിൾസും മുറിച്ചെടുക്കുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇങ്ങനെ ക്യാരറ്റൊക്കെ മുറിച്ചെടുക്കാം. ഈ ഒരു വലുപ്പത്തിലാണ് എല്ലാം മുറിച്ചെടുക്കേണ്ടത്. എല്ലാ വെജിറ്റബിൾസും ഈ ഒരു വലുപ്പത്തിൽ മുറിച്ചെടുക്കാം. അപ്പം നമുക്കെല്ലാം മുറിച്ചെടുത്തിട്ട് വരാം. പിന്നെ ക്യാബേജ് ഞാൻ ഇതിനെ കൊണ്ടാണ് സ്ലൈസ് ചെയ്തെടുക്കുന്നത്. ഇതിനെ കൊണ്ട് ചെയ്തെടുക്കുമ്പോൾ നല്ല നേർങ്ങനെ സ്ലൈസ് ചെയ്ത് കിട്ടും. അപ്പോൾ ഞാൻ ഇതിനെ കൊണ്ടാണ് ക്യാബേജ് സ്ലൈസ് ചെയ്യുന്നത്. കണ്ടോ, ക്യാബേജൊക്കെ നല്ല നേർങ്ങനെ മുറിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം ക്യാബേജ്, ക്യാപ്സിക്കം, ക്യാരറ്റൊക്കെ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പിന്നെ ഇതാണ് സ്പെഗറ്റി. ഇതിനെ കൊണ്ടാണ് ആക്കുന്നത്. പിന്നെ വേണ്ടത് ബോൺലെസ് ചിക്കനാണ്. ഞാൻ ഇത് ചെറിയ ചെറിയ പീസാക്കി മുറിച്ച് കഴുകി വെച്ചതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ പീസ് പൊരിച്ചിട്ട് അത് ചിക്കി എടുത്താലും മതി. ഇഷ്ടം പോലെ ചെയ്യാം. പിന്നെ ഞാൻ നേരത്തെ പറയാൻ വിട്ടു, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വേണം. ഇനി ചിക്കൻ തയ്യാറാക്കാം. അപ്പോൾ ചിക്കന് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. ഇനി അതിലേക്ക് 2-3 ടീസ്പൂൺ ചില്ലി പൗഡർ ഇടാം. ഇത് അധിക നേരം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണ്ട കേട്ടോ. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാം. അതും അധികമൊന്നും വേണ്ട, കാരണം നമ്മൾ സ്പെഗറ്റി ചെയ്യുമ്പോൾ അതിൽ ജിഞ്ചർ ഗാർലിക് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാം. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാല പൗഡറും കുറച്ച് ചിക്കൻ മസാല പൗഡറും ഇടാം. ഇനി നന്നായി ഇത് മിക്സ് ചെയ്തെടുക്കാം. കൈ കൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ ചിക്കൻ ഒരു 5 മിനിറ്റ് മാറ്റി വെക്കാം. ഇനി സ്പെഗറ്റി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ വെള്ളത്തിൽ ചിക്കൻ മാഗി ക്യൂബും കുറച്ച് ഓയിലും ആവശ്യത്തിലുള്ള ഉപ്പും ഇട്ടിട്ട് സ്പെഗറ്റി ഇട്ട് വേവിച്ചെടുക്കാം. ഞാനത് വീഡിയോ ഓണാക്കാൻ മറന്നുപോയി. അപ്പോൾ ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ സ്പെഗറ്റി റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് വെള്ളം ഒഴിച്ച്, പച്ചവെള്ളം ഒഴിച്ച് ഞാൻ അതിൻ്റെ പശപ്പൊക്കെ കളയുന്നുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കൻ ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ചിക്കൻ നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ചിക്കൻ ഫുൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ നന്നായി ചൂടാവട്ടെ. ഓയിൽ നന്നായി ചൂടാവുമ്പോൾ അതിലേക്ക് 2 മുട്ട, ഞാൻ 2 മുട്ടയാണ് യൂസ് ചെയ്യുന്നത്. മുട്ട ചേർക്കാത്തവർക്ക് ഈ ഭാഗം ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ 2 മുട്ട പൊട്ടിച്ചിടുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂട്ടി ഒന്ന് നന്നായി ഇതിനെ ചിക്കിയെടുക്കാം. നന്നായി ചിക്കിയെടുക്കാം. എന്നിട്ട് ഇതിനെ മാറ്റി വെക്കണം. അപ്പോൾ നന്നായി ചിക്കിയെടുക്കാം. നന്നായി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ മാറ്റി വെക്കാം. ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇനി അതേ പാനിൽ നേരത്തെ നമ്മൾ പൊരിച്ച് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. നേരത്തെ
അത് ചിക്കൻ പൊരിച്ച ഓയിൽ ഒരു 2-3 സ്പൂൺ, അത് ക്വാണ്ടിറ്റി അനുസരിച്ച് നിങ്ങൾ ഉപയോഗിക്കാം. അപ്പോൾ 2-3 സ്പൂൺ ഓയിൽ ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് ഇനി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാം. എന്നിട്ട് നന്നായി അത് മിക്സ് ചെയ്യാം. അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി അതിലേക്ക് വേണ്ട സവാള, ആദ്യം തന്നെ ഹാഫ് സവാള എടുത്തിട്ടില്ല, അതൊന്നിടാം. എന്നിട്ട് അതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. അത് രണ്ടും നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നേരത്തെ മുറിച്ച് വെച്ച ക്യാരറ്റും ക്യാപ്സിക്കവും ഇടാം. നന്നായി അതിനെയും വഴറ്റുക. നന്നായി വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്തിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ കുറച്ച് വേഗം വഴന്ന് കിട്ടും. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം. മൂടി വെച്ച് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അത് വഴന്ന് വരുമ്പോൾ നമുക്ക് നേരത്തെ മുറിച്ച് വെച്ച ക്യാബേജും കൂടി ചേർക്കാം. ഇനി നന്നായി എല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് വഴറ്റിയെടുക്കാം. അങ്ങനെ നന്നായി ഒന്ന് എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാം. അതിനെ മൂടി വെച്ചിട്ട് വേവിക്കാം. കുറച്ച് നേരം മൂടി വെച്ച് വേവിക്കാം. നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. എല്ലാ പച്ചക്കറി നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കുറച്ച് മല്ലിയില കൂടി ഇടാം. അതും കൂടി ചേർത്ത് നന്നായി ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് നേരത്തെ മാറ്റി വെച്ച് മുട്ടയും ചിക്കനാണ് ഇടേണ്ടത്. ആദ്യം തന്നെ മുട്ട ഇടാം. പിന്നെ അതിൻ്റെ മേലെ ചിക്കനും ഇടാം. ഇനി നന്നായി ഇതിലെല്ലാം മിക്സ് ചെയ്യാം. എല്ലാം ഒരുപോലെ മിക്സ് ചെയ്തെടുക്കാം. മുട്ടയും ചിക്കനും വെജിറ്റബിൾസൊക്കെ നന്നായി ഒരുപോലെ മിക്സ് ആവണം. അങ്ങനെ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ച് ഒരു 2-3 മിനിറ്റ് വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് സോസുകളാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ടൊമാറ്റോ കെച്ചപ്പ് ചേർക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ചേർക്കാം. പിന്നെ 2 ടേബിൾ സ്പൂൺ സോയാ സോസും കൂടി ചേർക്കാം. സോസൊക്കെ കഴിക്കുമ്പോൾ തീ കുറച്ച് വെക്കുക, ഫ്ലെയിം കുറച്ച് വെക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ രണ്ടും കൂടി നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇനി ഗ്രീൻ ചില്ലി സോസാണ്. ഗ്രീൻ ചില്ലി സോസ് ആഡ് ചെയ്യാം. അതും 2 ടേബിൾ സ്പൂൺ ആഡ് ചെയ്യാം. ഇനി നന്നായി മിക്സ് ചെയ്യാം. മുട്ടയിലും ചിക്കനിലും ഒക്കെ പിടിക്കണം വെജിറ്റബിൾസൊക്കെ. അപ്പോൾ നന്നായി മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് സ്പെഗറ്റി ഇട്ട് കൊടുക്കാം. ഹാഫായിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഒറ്റയടിക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കരുത്. അപ്പം ഞാൻ അതിൻ്റെ ഹാഫ് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അത്യാവശ്യം മസാലയൊക്കെ വേണം. മസാല തീരെ കുറഞ്ഞു പോകരുത്. ഇനി അതിൻ്റെ ബാക്കി കൂടി ഇട്ട് അങ്ങനെ ഫുള്ളായിട്ട് അതിലിട്ടിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഈ ടൈം എന്തെങ്കിലും സോസോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുന്നതാണ്. അങ്ങനെ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. എല്ലാം നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് 2-3 മിനിറ്റ് മൂടി വെക്കാം. ഇനി അതിൽ തുറന്നിട്ട് കുറച്ച് പെപ്പർ പൗഡർ ആഡ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സ്പെഗറ്റി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. അങ്ങനെ നമ്മളെ യമ്മി സ്പെഗറ്റി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്യുക, എന്നിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരെ ബൈ.